ഹലോ ഗായ്സ്, ഇറ്റ്സ് ബ്ലാക്ക് ബി. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞല്ലേ, ഒരു നല്ല പണി തന്നെ കേട്ടോ കിട്ടിയിട്ടിരിക്കുന്നത്. ഒരു കാര്യം കാണിച്ചിട്ട് ഞാൻ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റ് പാട്ട് എന്താ ചെയ്യാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ ചെയ്തു, നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ലിങ്കൊക്കെ ഇട്ടായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞാണ് എല്ലാവരും പറയുന്നത് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 4 ദിവസം 5 ദിവസം ആവാറായി, 4 ദിവസം മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടോ, അവസാനം ആ സ്ഥലത്തെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം സെറ്റ് ചെയ്തു, എല്ലാം ഇട്ടതാണ്. പക്ഷേ പ്രശ്നം വന്ന ഇത് കണ്ടോ, പെൻഡിങ് എന്ന് പറഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് 4 ദിവസമായി. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പെൻഡിങ് എന്ന് പറഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് 4 ദിവസമായി. വീഡിയോ ഇതുവരെ അപ്ലോഡ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയിപ്പോൾ, എനിക്ക് കുറച്ച് കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോൾ, അപ്പോൾ എനിക്ക് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കയറി നോക്കുമ്പോൾ ഇതുണ്ടോ ഇങ്ങനെ കിടക്കും. ഇതിപ്പം ഇവിടെയല്ല, എൻ്റെ നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ തമ്മിൽ അങ്ങനെ കിടക്കും. ഞാൻ ചെയ്ത തമ്മിലെല്ലാം കിടക്കും. പിന്നെ ഓർത്തു ഓക്കെ കയറുന്നുണ്ടായിരിക്കും, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നലെ വൈകിട്ട് കയറി നോക്കിയപ്പോഴാണ് പ്രോസസ്സിങ് വിൽ ബിഗിൻ ഷോർട്ട്ലി എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും 4 ദിവസമായി. എന്തോ സംഭവം ഒന്നും അറിയത്തില്ല. അപ്പം കിട്ടേണ്ട വ്യൂസും കാര്യങ്ങളെല്ലാം പോയി. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഇതിടാനുള്ള പ്ലാനാണ്. ഇന്ന് വൈകിട്ട് തന്നെ ഇപ്പോൾ ഇടും. ഓക്കെ, അപ്പോൾ എന്നോട് ക്ഷമിക്കണം, ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് തന്നെ വീഡിയോ ഇടും. 9 മിനിറ്റേ ഉള്ളൂ, എല്ലാവർക്കും കാണാൻ പറ്റിയ മിനിറ്റേ ഉള്ളൂ, അതിനുള്ള മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മദാമക്കുളം എത്തിയതിൻ്റെയും പിന്നെ അവിടെ സ്പെൻഡ് ചെയ്ത കുറച്ച് സമയത്തിൻ്റെ ഒക്കെ ഉള്ളൂ. വലുതായിട്ടുണ്ട്. പിന്നെ 360 വ്യൂ ഉണ്ട്. 360 ക്യാമറ വെച്ചെടുത്തൊരു വ്യൂവും കൂടെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവസാനം നമ്മളെല്ലാം വാശിയെല്ലാം മാറ്റി വെച്ച് നടക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. കാരണം വണ്ടി ചെരിയുമെന്നാണ് പറയുന്നത്. കാരണം ഒന്നാമത് RC വേറെ വല്ല വണ്ടിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെയൊക്കെ കൊണ്ട് ചെരിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി തീർന്നു. കിറ്റ് എങ്ങനെ എടുക്കാൻ വെച്ചാ പിന്നെ വേണ്ടാന്ന് വെച്ച് ഞാൻ വേണ്ടെന്ന് പറഞ്ഞോണ്ടായിരിക്കും അല്ലേ? എടാ പോടാ. അപ്പം ഈ സ്ക്രാമൊക്കെ ഞാൻ ഇപ്പം ഇറക്കിയിട്ട് കയറ്റിക്കോട്ടോ തരെ. അയ്യോ ഒരു താറൊക്കെ കയറുന്നുണ്ട്, മറ്റേ CRD ഒക്കെ കയറി വരുന്നുണ്ട്. അപ്പം പിന്നെ വണ്ടി ചെരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പണിയാവും. കാരണം ഇവൻ്റെ വണ്ടിക്ക് പിന്നെ ക്രാഷ് ഗാർഡൊക്കെ ഉണ്ട്. നമ്മുടെ കിറ്റ് എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ പുതിയ ഓട്ടോലോൻ്റെ കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പഴയ കിറ്റിന് അത്രയൊന്നും വരത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നടക്കാമെന്ന് തന്നെ ഓർത്തിട്ട് കുറച്ചേ ഉള്ളൂ. ഇവിടെ തൊട്ട് താഴെയാണെന്നാണ് പറഞ്ഞത്. സൗണ്ട് കേൾക്കാം, വെള്ളം ഒഴുകുന്ന സൗണ്ട് നല്ലപോലെ കേൾക്കാം. ഇവിടെ തന്നെ ഇത് തന്നെ ഇവിടെയാന്ന് തോന്നുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്. എടാ കോൺക്രീറ്റ് ഒക്കെ കിടക്കുന്നടാ. എടാ അതിൻ്റെ എന്ത് സംഭവം എന്ന് പറയാം കഥ. ഒരു താറ് അവിടെ നിന്ന് കയറ്റിക്കൊണ്ട് വരും കേട്ടോ. നമുക്ക് സീരി കേട്ടോ, കൊള്ളാം. നിങ്ങൾ ഏത് റൂട്ടിലാണ് വന്നേ? ഉറുമ്പിക്കര കയറിയാണോ വന്നേ? ഇവിടെ തന്നെ വന്നതാണോ? എങ്ങനെയുണ്ട് അങ്ങോട്ട്? എങ്ങനെയുണ്ട് ആണല്ലേ? RX കണ്ടു. താറ് കയറ്റിയിട്ടേക്കുന്നുണ്ട്. മാരക കയറുന്ന കണ്ടി. ഒരു എക്സ്പൾസ് മോജോ, 2 മോജോ കേട്ടോ, 2 മോജോ. ഇത് താറ് കിടക്കുന്നുണ്ടോ? അവിടെ താറ് കിടപ്പുണ്ട്. 2 മോജോ ഒക്കെ ഇരിക്കുന്നു. നോക്ക്, ചെള്ളയടിച്ചെന്ന് പറഞ്ഞ് താഴെ വീണ വണ്ടി താഴെ വീണെന്ന് തോന്നുന്നു. മോജോ 2 മോജോ, ഒരു എക്സ്പൾസ് ഇരിക്കുന്നു. എല്ലാത്തിനും സൈഡിലൊക്കെ ചെളിയുണ്ട്, വീണെന്ന് തോന്നുന്നു. അത് ഇമാർക്കോട്ട് കുളവിയുടെ കടിയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബെൽറ്റിന് തലയ്ക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നല്ല അട്ടയുണ്ട് കേട്ടോ. എല്ലാവരും കല്ലോ, എല്ലാവരും ഉപ്പും കൂടെ. അവിടെ എനിക്കറിയത്തില്ലോടാ അളിയ, അതാ വഴിയാണോ ഏത് വഴിയാണോ നീയൊക്കെ പറയുന്നത്? നീയൊക്കെ പറയുന്നത് അതൊക്കെ ഇതൊക്കെ എക്സ്പീരിയൻസ് ആവും. പോവല്ലേ നീയൊക്കെ അവിടെ നിന്നോണ്ടാ അടി.
എത്താറായി.
ഇതാട്ടോ മദാമക്കുളം. താഴത്തെ ആശ്ലി ബംഗ്ലാവിന് ഇത്രയും ദൂരം വന്നിട്ടാട്ടോ അവരൊക്കെ വന്ന് കൊടുത്തുകൊണ്ടിരുന്നത് പറയുന്നത്. അടിപൊളി കേട്ടോ നമുക്ക്. നല്ല തണുപ്പ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ വേറൊരു വൈബ് കേട്ടോ. ഒറ്റയ്ക്ക് ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് അവിടെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളി വെള്ളച്ചാട്ടവും താഴെ കുറേ പേര് കുളിക്കാൻ പോയിട്ടുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ, രക്ഷയില്ല. നല്ല തണുപ്പും വെള്ളം ചാടി കുളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ഇറങ്ങി നല്ല രസമുണ്ട്, കാണാനൊക്കെ രസമുണ്ട്. ഓക്കെ, വീട്ടിൽ കുറച്ച് നേരം വൈബൊക്കെ അടിച്ചിട്ട് പോകണം. പ്ലീസ്. അപ്പം ഞാനൊന്ന് വെള്ളത്തിലിറങ്ങി കുളിക്കുകയൊക്കെ ചെയ്തിട്ട് അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഇവിടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ വെള്ളത്തിൽ താഴെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ട്. അവന്മാർ ഇറങ്ങിയില്ല കേട്ടോ, അവന്മാരോട് ഇരിപ്പുണ്ടേ. അപ്പം വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായിട്ടിരിക്കുക. കൊള്ളാം, നല്ല അടിപൊളി സെറ്റപ്പ് പരിപാടി. എൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്ന് ഇറങ്ങി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വരെ കയറി വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളത്തിൽ പോലും ഇറങ്ങാതെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര കയറി വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇറ്റ്സ് ബ്ലാക്ക് ബീ സൈനിങ് ഓഫ്. ബൈ. അപ്പം ഇനി വണ്ടിയുടെയോ അല്ലെങ്കിൽ ഒരു യാത്രയുടെയോ വിശേഷമായി വീണ്ടും ഞാൻ തിരിച്ചു വരും. അതുവരെ സ്റ്റേ ട്യൂൺഡ്.